നമസ്കാരം. ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റ് മദമേല സിറിൽ റമഫോസയുടെ പ്രത്യേക ക്ഷണപ്രകാരം 15-ാമത് ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2023 ഓഗസ്റ്റ് 22 മുതൽ 24 വരെ ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗ് സന്ദർശിക്കും. 2019 ശേഷമുള്ള ആദ്യത്തെ വ്യക്തിഗത ബ്രിക്സ് ഉച്ചകോടി കൂടിയാണിത്. നേരത്തെ സംയുക്തമായി ആരംഭിച്ച സംരംഭങ്ങളുടെ പുരോഗതി അവലോകനം ചെയ്യാനും ഭാവി പ്രവർത്തന മേഖലകൾ തിരിച്ചറിയാനും ഉച്ചകോടി അവസരം നൽകും. ബ്രിക്സ് ഉച്ചകോടിക്ക് ശേഷം സംഘടിപ്പിക്കുന്ന ബ്രിക്സ് ആഫ്രിക്ക ഔട്ട്റീച്ച് ബ്രിക്സ് പ്ലസ് ഡയലോഗ് എന്ന പ്രത്യേക പരിപാടിയിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. ഇതിൽ ദക്ഷിണാഫ്രിക്ക ക്ഷണിച്ച മറ്റ് രാജ്യങ്ങളുടെ പ്രതിനിധികളും ഈ പരിപാടിയിൽ പങ്കെടുക്കും. സന്ദർശന വേളയിൽ ജോഹന്നാസ്ബർഗിൽ സന്നിഹിതരായിട്ടുള്ള നേതാക്കളുമായി പ്രധാനമന്ത്രി ഉഭയകക്ഷി കൂടിക്കാഴ്ചകളും നടത്തും. ദക്ഷിണാഫ്രിക്കൻ സന്ദർശനത്തിനു ശേഷം ഗ്രീസ് പ്രധാനമന്ത്രി കിരിയാക്കോസ് മെറ്റ്സോതാക്കിസിന്റെ ക്ഷണപ്രകാരം ഓഗസ്റ്റ് 25 ഗ്രീസിൽ ഔദ്യോഗിക സന്ദർശനം നടത്തും. 40 ശേഷം ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഗ്രീസ് സന്ദർശിക്കുന്നത്. സമുദ്ര ഗതാഗതം, പ്രതിരോധം, വ്യാപാരം, നിക്ഷേപം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം തുടങ്ങിയ മേഖലകളിലെ സഹകരണം കൂടുതൽ ദൃഢമാക്കുന്നതിനുള്ള മാർഗങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി പ്രധാനമന്ത്രി മെറ്റ്സോതാക്കിസുമായി ചർച്ച നടത്തും. ഇരു രാജ്യങ്ങളിലെയും വ്യവസായ പ്രമുഖരുമായും ഗ്രീസിലെ ഇന്ത്യൻ സമൂഹവുമായും അദ്ദേഹം ആശയവിനിമയം നടത്തും. അതേസമയം ഗാന്ധിനഗറിൽ G20 ആരോഗ്യമന്ത്രിമാരുടെ യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചിരുന്നു. ഇന്ത്യയിലെ 1.4 ബില്യൺ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങളെ ഇന്ത്യയിലേക്കും എൻ്റെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്തിലേക്കും ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നുവെന്ന തുടക്കത്തോടെയാണ് പ്രധാനമന്ത്രി തൻ്റെ പ്രസംഗം ആരംഭിച്ചത്. ആരോഗ്യരംഗത്ത് ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങൾ ഓരോന്നും പ്രധാനമന്ത്രി എണ്ണി പറഞ്ഞു. കോവിഡ് കാലത്ത് 100-ലധികം രാജ്യങ്ങളിലേക്ക് ഇന്ത്യ 300 ദശലക്ഷം വാക്സിൻ ഡോസുകൾ വിതരണം ചെയ്തതായും ലോകാരോഗ്യ സംഘടനയുടെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ തീവ്രമാക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. അടുത്ത ആരോഗ്യ അടിയന്തരാവസ്ഥയെ പ്രതിരോധിക്കാൻ നാം തയ്യാറായിരിക്കണമെന്നും 2030 TB നിർമ്മാർജ്ജനം പൂർത്തീകരിക്കുകയാണ് ഇന്ത്യയുടെ ആഗോള ലക്ഷ്യമെന്നും പൊതുജന നന്മയ്ക്കായി സർക്കാർ കിണഞ്ഞ് പരിശ്രമിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്, പവർഡ് ബൈ ദിഗന്ത റിസോർട്ട്, അഹമ്മദാബാദ്, ഗുജറാത്ത്. ഫോൺ 9090905135.